ഹലോ എവ്രി വൺ. ഓരോ ശബ്ദത്തിനും അതിൻ്റെതായ പ്രത്യേകതയും പ്രാധാന്യവും ഉണ്ടല്ലേ. മനുഷ്യന്മാരുടെ 5 സെൻസുകളിൽ പ്രധാനപ്പെട്ടതാണ് കേൾവി. So at Akkara Foundation, we believe that hearing connects us with people and experience the world. That's why we are excited to announce our launch of our Department of Audiology. ഓഡിയോളജി എന്ന് പറയുന്നത് കേൾവിയും ബാലൻസും സംബന്ധിച്ച ശാസ്ത്രമാണ്. കേൾവിക്കുറവുള്ളവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് ആപ്റ്റ് ആയിട്ടുള്ള പരിചരണവും സഹായവും നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. സോ അക്കരയിലെ ഓഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ വി പ്രൊവൈഡ് സർവീസസ് ലൈക്ക് ഓട്ടോസ്കോപ്പിക് എക്സാമിനേഷൻ. ഇതിലൂടെ ചെവിയുടെ ഉള്ളിലുള്ള അവസ്ഥകൾ മനസ്സിലാക്കാൻ സാധിക്കും. പ്യുർ ടോൺ ഓഡിയോമെട്രി അഥവാ PTA ടെസ്റ്റ്. ഇത് കേൾവിശക്തി പരിശോധിക്കാനും എത്രത്തോളം കേൾവിക്കുറവ് ഉണ്ടെന്ന കാര്യം മനസ്സിലാക്കാനും സാധിക്കും. ദെൻ ടിംബാനോമെട്രി, മിഡിൽ ഇയർ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ടെസ്റ്റാണിത്. ദെൻ സ്പീച്ച് ഓഡിയോമെട്രി, വാക്കുകൾ കേൾക്കാനും തിരിച്ചറിയാനും കഴിയുന്നുണ്ടോ എന്നതാണ് ഇതിലൂടെ ടെസ്റ്റ് ചെയ്യുന്നത്. ആൻഡ് ഫൈനലി OAE ടെസ്റ്റ് അഥവാ ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ ടെസ്റ്റ്. ഇത് ന്യൂ ബോൺസിലും കുട്ടികളിലും ഒരുപോലെ ഉപയോഗിക്കുന്ന സ്ക്രീനിംഗ് ടെസ്റ്റ് ആണ്. അപ്പം മറക്കണ്ട, ജൂലൈ 27 മുതൽ ഞങ്ങളുടെ ഓഡിയോളജി ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ കേൾവി ആരോഗ്യത്തിന് വേണ്ട എല്ലാ സർവീസുകളും ഇവിടെ ലഭ്യമാണ്. ഇത് കേൾവിക്ക് മാത്രമല്ല, ജീവിത ഗുണനിലവാരത്തിനായുള്ള ഒരു ചുവടുവെപ്പും കൂടിയാണ്. മടിച്ചു നിൽക്കേണ്ടതില്ല. ഇന്ന് തന്നെ ഞങ്ങളെ സമീപിക്കൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബിക്കോസ് ഓഡിയോളജിസ്റ്റ് ഹെൽപ്പ് പീപ്പിൾ ഹിയർ ബെറ്റർ ആൻഡ് കണക്ട്സ് വിത്ത് ദ വേൾഡ്.